ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മൊമോസാണ്. ബീഫ് മൊമോസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചിക്കനിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. നമുക്ക് വൈകുന്നേരമൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അത്രയും അടിപൊളിയായ സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം നമുക്ക് മൊമോസിൻ്റെ ഷീറ്റിനായിട്ടുള്ള മാവ് ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ 1 കപ്പ് മൈദയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ, മാവൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് മാവ് നമ്മൾ പൂരിക്കൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ നല്ല മാവ് കുഴച്ചെടുക്കണം. നല്ല കുഴച്ചെടുത്തിട്ട് ഇപ്പോൾ നമുക്ക് ഏകദേശം മാവ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ 1 ടീസ്പൂൺ കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ഒന്നും പാടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് മോമോസിലേക്ക് ആവശ്യമുള്ള മസാല വേണം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ, ഒരു ഉള്ളി നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ നമുക്ക് ഇഞ്ചി വെള്ളുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യം ബീഫാണ്. ബീഫ് ഒന്ന് മിക്സിയിൽ അരച്ചിങ്ങാണ്ട് നമുക്ക് കൊണ്ടുവരണം. അങ്ങനെ ബീഫ് ചെറുതായിട്ട് മിക്സിയിൽ ഇതാക്കിയതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പിടാം. കുറച്ച് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ മസാല ആയിട്ടുണ്ട്. മസാല ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഉപ്പ് എല്ലായിടത്തും ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ മാവ് നമ്മൾ നല്ല പോലെ നമ്മൾ പരത്തി കൊടുക്കണം. നല്ല പോലെ നമ്മൾ പരത്തി കൊടുക്കണം, വലുതാക്കി പരത്തി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കുപ്പിൻ്റെ അടപ്പൊക്കെ ഉണ്ടാവില്ല, ആ അടപ്പ് വെച്ചിട്ട് നമ്മളൊരു വട്ടത്തിലൊരു ഇതുണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് ആ വട്ടത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ സൈഡും ഇങ്ങനെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ഓരോ സൈഡും അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഷേപ്പ് കിട്ടും. അങ്ങനെ ഇത് നമുക്ക് പല തരത്തിലുണ്ടാക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോന്നായിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കാം. ഇതുപോലെ ഓരോന്നും അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഓരോന്നും ഉണ്ടാക്കി അപ്പോൾ ഏകദേശം നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചെമ്പട്ടിയിൽ നമ്മളുടെ ചോറ് കൂട്ടുന്ന കൊട്ടുണ്ടല്ലോ അത് വെച്ച് കൊടുക്കുക. അത് വെച്ചിട്ട് നമ്മൾ ഓരോ മൊമോസും അതിലേക്ക് ഇറക്കി വെക്കുക. ഈ മൊമോസ് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാ മൊമോസും അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് നല്ല പോലെ ഒരു 10-15 മിനിറ്റ് നമുക്കങ്ങനെ കുറച്ച് ഒരു ആവിയിൽ നമുക്കത് വെന്ത് കിട്ടണം. അത് കഴിഞ്ഞാൽ നമ്മളുടെ മൊമോസ് റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.